ഇൻഡിഗോ വിമാനത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്ക് നേരെ നടന്ന ആക്രമണവും അതിന്റെ തുടർച്ചയായി ഉണ്ടായ കേസും ബഹളവും കോലാഹലവും ഒക്കെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെ പൊതു ചർച്ചാ വിഷയം. ഇതിൽ ഏവിയേഷൻ വിദഗ്ധനായ ജേക്കബ് കെ ഫിലിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. പഴയ ഒരു സംഭവമാണ് അദ്ദേഹം കുറിച്ചത്. പ്രശസ്ത സിനിമാ താരങ്ങളായ ഭാവന, ഇടവേള ബാബു ഉൾപ്പെടെയുള്ള അഭിനേതാക്കളെ വിമാനത്തിൽ നിന്നും ഇറക്കിവിട്ട ഒരു പഴയ കഥ. 2014 ഫെബ്രുവരി 22 സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗ് കളിക്കാനായി ഹൈദരാബാദിലേക്ക് പോകാൻ കേരള സ്ട്രൈക്കേഴ്സിനൊപ്പം കൊച്ചിയിൽ നിന്നും വിമാനം കയറിയ ഇടവേള ബാബു, ഭാവന തുടങ്ങിയവരുൾപ്പെട്ട സിനിമാ സംഘം എയർ ഹോസ്റ്റസ് സുരക്ഷാ ഡെമോൺസ്ട്രേഷൻ നടത്തുമ്പോൾ കൈയടിക്കുകയും വിസിലടിക്കുകയും ചെയ്തു. വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുൻപായിരുന്നു ഇത്. ബഹളമുണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ടും ഫലമുണ്ടാകാതെ വന്നപ്പോൾ എയർ ഹോസ്റ്റസ് ക്യാപ്റ്റനോട് പരാതിപ്പെടുകയും ക്യാപ്റ്റൻ ATCയെ അറിയിച്ച് വിമാനത്തിൽ നിന്നും എല്ലാവരെയും ഇറക്കി വിടുകയും ചെയ്തു. ഒന്ന് കൈയടിച്ചതിനെന്തിനാ ഇറക്കി വിട്ടത്? കൈയടിക്കുന്നത് ഇന്ത്യയിൽ കുറ്റമാണോ എന്നൊക്കെ മാധ്യമപ്രവർത്തകരോട് പരിഭവം പറഞ്ഞെങ്കിലും പ്രയോജനമൊന്നും ഉണ്ടായില്ല. സംഭവം അവിടെ കൊണ്ട് അവസാനിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ മറ്റൊരു ഓർമ്മയും അദ്ദേഹം പങ്കുവയ്ക്കുന്നു. 2018 സെപ്റ്റംബർ 3 ചെന്നൈയിൽ നിന്ന് തൂത്തുക്കുടിയിലേക്ക് വന്ന ഒരു വിമാനം. തൂത്തുക്കുടിയിൽ ലാൻഡ് ചെയ്തയുടൻ വിമാനത്തിലുണ്ടായിരുന്ന ലോവിസ് സോഫിയ എന്നൊരു പെൺകുട്ടി സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് മുദ്രാവാക്യം മുഴക്കി, ഫാസിസ്റ്റ് BJP ഗവൺമെൻറ് ഡൗൺ ഡൗൺ. അന്തരീക്ഷ മലിനീകരണമുണ്ടായിരുന്ന സ്റ്റെർലൈറ്റ് കോപ്പർ എന്ന കമ്പനിക്കെതിരെ സമരം ചെയ്തവർക്കെതിരെ 4 മാസം മുൻപ് നടന്ന പോലീസ് വെടിവെയ്പിൽ 12 പേർ മരിച്ചതിലുള്ള പ്രതിഷേധം അറിയിക്കുകയായിരുന്നു ആ പെൺകുട്ടി. മുദ്രാവാക്യം തന്നെ ഉദ്ദേശിച്ചാണെന്ന് മനസ്സിലായ വിമാനത്തിലുണ്ടായിരുന്ന സഹയാത്രികനായ തമിഴ്നാട് BJP പ്രസിഡന്റ് തമിഴ് ഈശെ സൗന്ദരരാജൻ പക്ഷേ ഒന്നുമേ പ്രതികരിച്ചില്ല. എന്നാൽ വിമാനമിറങ്ങി ടെർമിനലിലെത്തിയ തമിഴ് ഈശയെ സ്വീകരിക്കാനെത്തിയ BJP പ്രവർത്തകരോട് പരാതി പറയുകയും അവർ സോഫിയയോട് തട്ടിക്കയറുകയും പിന്നാലെ നടന്ന് ബഹളം വയ്ക്കുകയും ചെയ്തു. അതിന് തൊട്ടു പിന്നാലെ BJP പരാതി കൊടുത്തതനുസരിച്ച് സോഫിയയെ പോലീസ് അറസ്റ്റ് ചെയ്ത് 14 ദിവസം റിമാൻഡ് ചെയ്യുകയും ചെയ്തു. വിമാന സംബന്ധമായ എന്തെങ്കിലും കാരണമല്ല, പൊതുസ്ഥലത്ത് ശല്യമുണ്ടാക്കി എന്ന വകുപ്പ് അനുസരിച്ചായിരുന്നു അറസ്റ്റെന്നാണ് മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തത്. കാനഡയിലെ ഗണിതശാസ്ത്ര പഠനത്തിനിടയിൽ അവധിക്ക് വന്ന സോഫിയയ്ക്ക് തമിഴ്നാട്ടിലെ എങ്ങുമുണ്ടായ വൻ പ്രതിഷേധത്തെ തുടർന്ന് പിന്നീട് എന്തായാലും ജാമ്യം കിട്ടി. രണ്ട് സംഭവങ്ങളിലെയും പൊതുവായ കാര്യം രണ്ടിലും ഇന്ത്യൻ വ്യോമയാന നിയമമനുസരിച്ചുള്ള ഒരു നടപടിയും ഉണ്ടായില്ല എന്നതാണ്. സിനിമാക്കാരെ ഇറക്കിവിടാൻ ഇടയാക്കിയ സംഭവത്തിൽ ഈ നിയമമനുസരിച്ച് 1 കൊല്ലത്തിൽ കവിയാത്ത തടവോ 5 ലക്ഷത്തിൽ കവിയാത്ത പിഴയോ രണ്ടും കൂടിയോ ലഭിക്കേണ്ടിയിരുന്ന ഗുരുതരമായ വിമാന സുരക്ഷയെ ബാധിക്കും വിധം വിമാന ജോലിക്കാരുടെ ജോലി തടസ്സപ്പെടുത്തി എന്ന കുറ്റമായിട്ടുകൂടി വിമാന കമ്പനി കണ്ണടക്കിയാണ് ചെയ്തത്. ശല്യക്കാരെ വിമാനത്തിൽ നിന്നും ഇറക്കിവിടുക എന്ന തത്സമയ പ്രതികരണം പൈലറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായെങ്കിലും രേഖാമൂലം DGCA റിപ്പോർട്ട് കൊടുക്കാനോ നടപടിയെടുപ്പിക്കാനോ എയർലൈൻ തയ്യാറായില്ല. തൂത്തുക്കുടിയിലുണ്ടായ സംഭവത്തിൽ എയർലൈനിൻ്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകാതിരുന്നതിന് കാരണം സംഭവം വെറും മുദ്രാവാക്യം വിളി മാത്രമായിരുന്നു എന്നതും വിളിച്ചത് സ്വന്തം സീറ്റിൽ നിന്നായിരുന്നു എന്നതും വിളി ലക്ഷ്യം വെച്ചയാൾ വിമാനത്തിനുള്ളിൽ പ്രതികരിക്കാതിരുന്നതുമാണ്. വിമാനത്തിനുള്ളിലെ ഒരാളെ വാക്കുകൾ കൊണ്ട് ഉപദ്രവിക്കുക എന്ന ഇന്ത്യൻ എയർക്രാഫ്റ്റ് റൂൾസ് അനുസരിച്ച് തടവും പിഴയും ലഭിക്കാൻ ഉതകുമായിരുന്ന കുറ്റം ചെയ്തുവെന്ന് തെളിയിക്കാൻ ഇവിടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നതും എയർലൈൻ പ്രതികരിക്കാതിരുന്നതിന് കാരണമായി. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തും 2018 തൂത്തുക്കുടിയിലും 2014 കൊച്ചിയിലും ഉണ്ടായ സംഭവങ്ങളിലെല്ലാം വിമാന കമ്പനി ഒന്ന് തന്നെയായിരുന്നു എന്നതാണ് കൗതുകകരം. 3 ഇൻഡിഗോ ആയിരുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇൻഡിഗോ മാത്രമല്ല സ്വകാര്യ വിമാന കമ്പനികളെല്ലാം ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കാനിട. സിനിമാക്കാരെയും രാഷ്ട്രീയക്കാരെയും പോലെ ഇഷ്ടം പോലെ അനുയായികൾ ഉള്ളവരുൾപ്പെട്ട സംഭവങ്ങൾ കഴിയുന്നത്ര ഒതുക്കത്തിൽ അവസാനിപ്പിക്കുന്നത് ബിസിനസ് ബുദ്ധി മാത്രമാണ്. ഇനി അതല്ല കേസെടുത്ത് സംഭവം മുന്നോട്ട് കൊണ്ടുപോകാൻ ലോക്കൽ പോലീസിന് കഴിയുകയും ചെയ്യും. വിമാനത്താവളം ഉൾപ്പെട്ട സ്ഥലത്തിൻ്റെ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യാം, കേസ് നടത്താം. 2010 ജനുവരി 27 വ്യോമയാന ഡയറക്ടർ ജനറൽ പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വിമാനത്തിൻ്റെ കമാൻഡർ നിർബന്ധമായും റിപ്പോർട്ട് ചെയ്യേണ്ടതാണെന്നാണ്. വിമാനത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുന്ന സംഭവങ്ങളെപ്പറ്റിയുള്ള റിപ്പോർട്ട് അയക്കുന്ന അതേ മാതൃകയിലാണ് ശല്യമുണ്ടാക്കിയ കുഴപ്പമുണ്ടാക്കിയ യാത്രക്കാരെ പറ്റിയുള്ള റിപ്പോർട്ടും അയക്കേണ്ടതെന്നും
എയർക്രാഫ്റ്റ് റൂൾസിൽ പറയുന്നുണ്ട്.